എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഔഷധ സസ്യമാണ് താർത്താവൽ. തറുതാവൽ, കുടൽ ചുരുക്കി, വയറു ചുരുക്കി, താറാവ് ചെടി തുടങ്ങിയ പേരുകളിലൊക്കെ ഈ സസ്യം അറിയപ്പെടുന്നു. പ്രസവാനന്തരം സ്ത്രീകൾക്കുണ്ടാകുന്ന വയറു കുറയ്ക്കാൻ ഈ സസ്യത്തെ മുത്തശ്ശിമാർ ഉപയോഗിച്ചിരുന്നു. ശരീരത്തിലെ കൊഴുപ്പിനെ പുറത്തു കളയാനുള്ള കഴിവ് ഈ സസ്യത്തിനുണ്ട്. ആയുർവേദ മരുന്നുകളിലെ പ്രസിദ്ധമായ എണ്ണയായ മുറിവെണ്ണ ഉണ്ടാക്കാനും ഈ സസ്യം ഉപയോഗിച്ചു വരുന്നു. നാട്ടിൻ പ്രദേശങ്ങളിൽ ധാരാളമായി കണ്ടുവരുന്ന ഈ സസ്യത്തെ എല്ലാവരും തിരിച്ചറിയുമെന്നും സംരക്ഷിക്കുമെന്നും വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഔഷധ സസ്യവുമായി കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.